गुड मॉर्निंग इन नाम डिस्क वे मॉडल लेसर दैट इज सेमी कंडक्टर लेसर इन मुंब ना डिस्क गैशियस लेसर्स दिस इज ए सॉलिड लेसर सेमी कंडक्टर लेसर इन विच वी आर यूसिंग टू सेमी कंडक्टर्स वन इज पी टाइप सेमी कंडक्टर एंड अदर वन इज एन टाइप सेमी कंडक्टर नमक रू टाइप सेमी कंडक्टर्स पी टाइप एन टाइप पी टाइप सेमी कंडक्टर इज पॉजिटिव टाइप एंड एन टाइप इज नेगेटिव टाइप पी टाइप सेमी कंडक्टर कंसिस्ट्स ऑफ positively charged holes at the same time negatively charged semiconductors consists of negatively charged electrons free for conduction ikka namukku arinna kaaryam and when a p type and n type are joined together there is a layer in between these two and that is the junction pn junction here we consider a pn junction this is a diode pn junction diode and it acts as a laser source how it works we can see here we can see the figure a semiconductor diode pn junction diode and here there are four faces one face another face here one face here another face these two opposite faces are smoothened parallelly these parallel surfaces are smoothened to allow the passage of lasers and these two surfaces are roughened to restrict the passage of lasers ഇതിലേക്കൂടി ലേസർ പോവാതിരിക്കാൻ വേണ്ടി ദേ ആർ റഫൻഡ് ആൻഡ് ദീസ് ആർ സ്മൂത്തൻഡ് ഫ്ലാറ്റ് സർഫസസ് ഓൺ ദീസ് ഓപ്പോസിറ്റ് സൈഡ്സ് ടു ഗിവ് എ പാസേജ് ഫോർ ലേസർ ടു മൂവ് അലോങ് ദിസ് ഡയറക്ഷൻ ഓൺലി ഇനി ഇതിനകത്ത് വേറെ ഒരു കറന്റ് ആണ് വി ആർ അപ്ലൈ എ കറന്റ് ഇലക്ട്രിക് കറന്റ് പെർപെൻഡിക്കുലർ ടു ദി ജംഗ്ഷൻ കൺസിഡർ ദിസ് ജംഗ്ഷൻ ആൻഡ് ദി കറന്റ് ഇസ് പാസ്ഡ് പെർപെൻഡിക്കുലർ ടു ദി ജംഗ്ഷൻ ആൻഡ് ദി കറന്റ് അപ്പിയേഴ്സ് current is there acting on this junction ee parana pn junction la mele current act cheyum there is a current flow through this pn junction ordinary without applying the electric current there is a current flow along this pn junction when it is forward biased so that means we have two types of biasing in order to memorize we are the previous knowledge we are collecting that is here this is a pn junction diode when it is forward biased means p type is connected to the positive and n type is connected to the negative ingana connect cheyina samayathu there is a current flow through this junction ee pn junction le kuda current flow undu and this current flow can be increased by applying another current where electric current kodukumbodhu ee current flow increase cheyum adinagathu already illa current flow is increased by the application of a current and when we increase the current ee kodukkunna current increase cheyumbod it reaches a particular value of current which is called threshold value of current when the current reaches a threshold value then laser produce cheyan vanda ee parayna stimulated emission undakkan vendiyulla stimulated emission produce cheyan vendiyulla adu vare undanna spontaneous emission aanu stimulated emission produce cheyanulla current ethumbul we get current ethumbul nammal current ne parayna threshold value of current when the current is increased up to the threshold value of current then stimulated emission takes place laser is produced and laser is coming out through this two smoothened flat surfaces idana idinathu undu appo this is the laser action taking place in a semiconductor diode semiconductor diode acting as a laser source and usually some examples paraya laser aayittu ubhayikkunna semiconductor pn junction de combinations aayittu ubhayikkunna diodes usually gallium arsenide GaAs aluminum gallium arsenide another one gallium phosphide fourth one indium gallium phosphide another one gallium nitride sixth one indium gallium arsenide seventh one ഇതൊക്കെ example ഈ combination കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാം gallium indium nitride arsenide gallium indium arsenide nitride another one indium phosphide another one the examples ka namak avashyam undu gallium indium
ഫോസ്ഫേറ്റ് ഈ കോമ്പിനേഷൻസ് ഒക്കെ ഉപയോഗിച്ചിട്ട് വി ക്യാൻ പ്രൊഡ്യൂസ് സച്ച് ടൈപ്പ് ഓഫ് ലേസർ ആൻഡ് ദിസ് സ്ട്രക്ചർ നമ്മൾ ഉണ്ടാക്കുന്ന സ്ട്രക്ചർ ഉണ്ട് ഈ പ്രത്യേക തരത്തിലുള്ള സ്ട്രക്ചറാണ് ഈ സെമി കണ്ടക്ടർ ഡയോഡായിട്ട് ഈ രണ്ട് ഭാഗം ഫ്ലാറ്റൻ ചെയ്തിട്ട് രണ്ട് ഭാഗം റഫൻ ചെയ്തിട്ടുള്ള ഒരു സർഫസ് ഒരു സ്ട്രക്ചറാണ് ഉണ്ടാകുന്നത് അതിന്റെ പെർപെൻഡിക്കുലർ ഡയറക്ഷനിൽ കറണ്ട് ഫ്ലോ ഉണ്ടാവും ഒരു സെമി കണ്ടക്ടർ ഷീറ്റ് പി ഷീറ്റ് അതിന്റെ മുകളിൽ എൻ ഷീറ്റ് അത് രണ്ടും തമ്മിൽ ഒരു ജംഗ്ഷൻ ഉണ്ടാക്കും ഇതിന്റെ രണ്ട് സർഫസുകൾ സ്മൂത്തൻ ചെയ്യും ഫ്ലാറ്റൻ ചെയ്യും രണ്ട് സർഫസുകൾ റഫാക്കും ഇങ്ങനെയുള്ള ഈ സ്ട്രക്ചറിനെ പറയുന്ന പ്രത്യേക പേരുണ്ട് ദാറ്റ് ഈസ് കോൾഡ് ഫാബ്രി പെരറ്റ് സ്ട്രക്ചർ എന്ന് പറയും ഫാബ്രി പെരറ്റ് ക്യാവിറ്റി This structure is called Fabry-Perret cavity. ഈ രീതിയിൽ നമ്മൾ ഒരു ലേസർ ആക്ഷൻ ഉണ്ടാകാൻ വേണ്ടി സെമി കണ്ടക്ടർ ഡയോഡ് ഷേപ്പ് ചെയ്തിരിക്കുന്ന ചേഞ്ച് ചെയ്തിരിക്കുന്ന ആ സ്ട്രക്ചറിനാണ് ഫാബ്രി പെരറ്റ് ക്യാവിറ്റി എന്ന് പറയുന്നത് ഓക്കെ ആൻഡ് ഏകദേശം നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ലേസറിന്റെ ഒരു അളവ് എന്ന് പറയുന്നത് കോമൺലി യൂസിംഗ് സെമി കണ്ടക്ടർ ഡയോഡ് ലേസേഴ്സ് വി ക്യാൻ പ്രൊഡ്യൂസ് 375 നാനോമീറ്റർ ടു ഓൾമോസ്റ്റ് 1800 നാനോമീറ്റർ വേവ് ലെങ്ത് ഉള്ള ഓർ ഓഫ് ഇത്രയും വേവ് ലെങ്ത് ഉള്ള ലേസറാണ് സാധാരണയായിട്ട് കൊമേഴ്ഷ്യലി വി ആർ പ്രിപ്പയറിംഗ് ബൈ യൂസിംഗ് സെമി കണ്ടക്ടർ ലേസേഴ്സ് ആൻഡ് കുറെ യൂസസ് ഉണ്ട് ഈ പറയുന്ന സെമി കണ്ടക്ടർ ലേസേഴ്സിന് ലോ പവർ ലേസേഴ്സ് ആർ യൂഷ്വലി യൂസ്ഡ് ഫോർ ലോ പവർ സെമി കണ്ടക്ടർ ലേസേഴ്സ് ആർ യൂസ്ഡ് ഇൻ ഡി സി ഡി DVD അതേപോലെ ലേസർ പ്രിന്റേഴ്സ് എക്സെട്ര ഇതൊക്കെ നമ്മൾ ലോ പവർ ലേസേഴ്സ് ഉപയോഗിക്കുന്നുണ്ട് ഹൈ പവർ പവർ കൂടുതലുള്ള ലേസേഴ്സ് ഹൈ പവർ ലേസേഴ്സ് ക്യാൻ ബി യൂസ്ഡ് ഇൻ ഇൻഡസ്ട്രി ഫോർ കട്ടിംഗ് വെൽഡിംഗ് എക്സെട്ര ഹൈ പവർ സെമി കണ്ടക്ടർ ലേസേഴ്സ് ക്യാൻ ബി യൂസ്ഡ് ഫോർ കട്ടിംഗ് ആൻഡ് വെൽഡിംഗ് എക്സെട്ര ഇൻ ഇൻഡസ്ട്രീസ് ഇതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും വേറെ പ്രധാനമായിട്ടുള്ളൊരു യൂസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു യൂസ് എന്ന് പറയുന്നത് ഇറ്റ് ക്യാൻ ബി യൂസ്ഡ് ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നത് സാധാരണ ഈ സെമി കണ്ടക്ടർ ലേസറിനെ വിത്ത് ഉപയോഗിക്കുന്നത് ഇതിനകത്തുള്ള ഒപ്റ്റിക്കൽ പമ്പിംഗ് എന്ന് പറയുന്ന പ്രോസസ് നമ്മൾ നേരത്തെ നടത്തിയിരിക്കുന്നത് അതിന് പകരം ഇവിടെ ഇലക്ട്രിക്കൽ പമ്പിംഗ് ആണ് ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് പമ്പ് ചെയ്തത് ബട്ട് ദർ ആർ സെർട്ടൻ സെമി കണ്ടക്ടർ ലേസേഴ്സ് ഇൻ വിച്ച് ഒപ്റ്റിക്കൽ എനർജി ഇറ്റ്സെൽഫ് ഈസ് യൂസ്ഡ് ഫോർ പമ്പിംഗ് ഇവിടെ നമ്മൾ ഇലക്ട്രിക് കറണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ പമ്പിംഗ് നടത്തുന്നത് ഇലക്ട്രിക് പവർ ഉപയോഗിച്ചിട്ടാണ് ഇതിന് ത്രഷോൾഡ് ഫ്രീ കറണ്ടിലേക്ക് അറ്റൈൻ ചെയ്തിട്ട് ലേസർ ആക്ഷൻ ഉണ്ടാക്കുന്നത് അപ്പോൾ അതിന് പകരം ഒപ്റ്റിക്കൽ പവർ ഉപയോഗിച്ചിട്ടും വി ക്യാൻ പ്രൊഡ്യൂസ് ലേസർ ആക്ഷൻ ഇതിൻ്റെ വേറൊരു യൂസ് എന്ന് പറയുന്നത് ഇറ്റ് ക്യാൻ ബി യൂസ്ഡ് ദിസ് ലേസർ കമ്മിങ് ഔട്ട് ഓഫ് ദിസ് സെമി കണ്ടക്ടർ ഡയോഡ് ലേസേഴ്സ് സെമി കണ്ടക്ടർ ഡയോഡ് ലേസേഴ്സിന് പുറത്തേക്ക് വരുന്ന ലേസേഴ്സ് ക്യാൻ ബി യൂസ്ഡ് ഫോർ ഒപ്റ്റിക്കൽ പമ്പിംഗ് ടു പ്രൊഡ്യൂസ് ലേസർ മനസ്സിലായോ അതായത് സാധാരണഗതിയിൽ ഒരു ലേസർ ഹീലിയം നിയോൺ ലേസറോ അതുപോലെ വേറെ എന്തെങ്കിലും ലേസേഴ്സോ ഉണ്ടാക്കണമെങ്കിൽ വി വെക്കിയ സം ഒപ്റ്റിക്കൽ പമ്പിംഗ് എന്തെങ്കിലും ഒപ്റ്റിക്കൽ പമ്പിംഗ് വേണം ആ ഒപ്റ്റിക്കൽ പമ്പിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ലേസർ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒപ്റ്റിക്കൽ പമ്പിംഗ് ഈ ഉണ്ടാക്കിയിരിക്കുന്ന ലേസർ ഉപയോഗിച്ച് ചെയ്യും ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന ലേസർ എന്ന് പറഞ്ഞാൽ ഒപ്റ്റിക് ലൈറ്റാണ് ആ ലൈറ്റ് അല്ലെങ്കിൽ ആ ഒപ്റ്റിക് എനർജി ഉപയോഗിച്ചിട്ട് ഒപ്റ്റിക് പവർ ഉപയോഗിച്ചിട്ട് വി ക്യാൻ പ്രൊഡ്യൂസ് അനദർ ലേസർ വേറൊരു ലേസർ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുക അപ്പോൾ ലേസർ ക്യാൻ ബി പ്രൊഡ്യൂസ്ഡ് ഓർ ഇൻ ദി പ്രൊഡക്ഷൻ ഓഫ് ലേസേഴ്സ് വി റിക്യർ ഒപ്റ്റിക്കൽ പമ്പിംഗ് ആൻഡ് ദാറ്റ് ഒപ്റ്റിക്കൽ പമ്പിംഗ് ക്യാൻ ബി ഡൺ ബൈ യൂസിങ് ലേസർ പ്രൊഡ്യൂസ്ഡ് ബൈ മീൻസ് ഓഫ് സെമി കണ്ടക്ടേഴ്സ് സെമി കണ്ടക്ടർ ലേസർ സെമി കണ്ടക്ടർ ഡയോഡ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന ലേസേഴ്സിനെ ഉപയോഗിച്ചിട്ട് വി ക്യാൻ പ്രൊഡ്യൂസ് സം അതർ ഫോംസ് ഓഫ് ലേസർ ഗ്യാഷ്യസ് ലേസേഴ്സ് വിച്ച് ആക്ട് ആസ് ഒപ്റ്റിക്കൽ ദി ഇൻസ്ട്രുമെൻറ്റ് ഫോർ ഒപ്റ്റിക്കൽ പമ്പിംഗ് ഇതാണ് വേറൊരു യൂസ് അപ്പോൾ ഇതിനകത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട പ്രോസസ് എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ഡയോഡ് ഉണ്ടാവും സെമി കണ്ടക്ടർ ഡയോഡിനകത്തൊരു ജംഗ്ഷൻ ഉണ്ടാവും സെമി കണ്ടക്ടർ ഡയോഡ് ജംഗ്ഷൻ ഈ ജംഗ്ഷൻ സാധാരണഗതിയിൽ വളരെ ലോ ആയിട്ട് കറണ്ട് ഇങ്ങനെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കും ഈ കറണ്ട് ഫ്ലോ ചെയ്യുമ്പോൾ ദാറ്റ് ഈസ് സ്പോണ്ടേനിയസ് എമിഷൻ ആണ് സ്പോണ്ടേനിയസ് എമിഷൻ ദാറ്റ് ടേക്കിംഗ് പ്ലേസ് ഇൻ ഓൾ ഡയറക്ഷൻസ്
എല്ലാ ഡയറക്ഷനിലും ഉണ്ടാകുന്ന സ്പോണ്ടേനിയസ് എമിഷൻ ആണ് ഉണ്ടാകുന്നത്. നമ്മൾ ചെയ്യുന്ന കറണ്ട് സ്പെഷ്യൽ ആയിട്ട് നമ്മൾ കറണ്ട് അപ്ലൈ ചെയ്യും. ഇവിടെ കറണ്ട് അപ്ലൈ ചെയ്യുമ്പോൾ ദിസ് ഫ്ലോ ഇൻക്രീസസ്, ദിസ് കറണ്ട് ഫ്ലോ ഇൻക്രീസസ് ആൻഡ് ഫോർ എ പെർട്ടിക്കുലർ വാല്യൂ ത്രെഷോൾഡ് ത്രെഷോൾഡ് വാല്യൂ ഓഫ് കറണ്ട് ദിസ് സ്പോണ്ടേനിയസ് എമിഷൻ ചേഞ്ചസ് ടു സ്റ്റിമുലേറ്റഡ് എമിഷൻ. അപ്പോൾ സ്റ്റിമുലേറ്റഡ് എമിഷൻ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള അത്രയും പ്രഷർ കൊടുക്കുന്നത് ഈ കറണ്ടാണ്. This current act as the pumping device. നേരത്തെ പറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ പമ്പിംഗ് പോലുള്ള പമ്പിംഗ് ഡിവൈസ് ആയിട്ട് ഉപയോഗിക്കുന്നത് ഈ പറയുന്ന ഈ കൊടുക്കുന്ന കറണ്ട് ആണ്. അപ്പോൾ കറണ്ട് ഉപയോഗിച്ചിട്ട് ഈ യൂഷ്വൽ ആയിട്ടുള്ള സ്പോണ്ടേനിയസ് എമിഷൻ മാറിയിട്ട് സ്പോണ്ടേനിയസ് എമിഷൻ ഇൻ ഡിഫറെൻറ്റ് ഡയറക്ഷൻസ് ബട്ട് ദിസ് സ്റ്റിമുലേറ്റഡ് എമിഷൻ ഇസ് ഇൻ എ പെർട്ടിക്കുലർ ഡയറക്ഷൻ ഓൺലി ദറ്റ് കറസ്പോണ്ട്സ് ടു ലേസർ. ഇങ്ങനെയാണ് ലേസർ ഉണ്ടാകുന്നത്. ഓക്കെ, ഇനി ലേസറിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഡ്രോബാക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന ലേസറിൻ്റെ പ്രത്യേകത ദറ്റ് ഈസ് ലെസ് ലേസർ, അതിൻ്റെ ലേസർ ക്വാളിറ്റി കുറച്ചും കൂടി ലെസ്സാണ്. സാധാരണ ലേസറിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഡയറക്ഷണാലിറ്റി, മോണോക്രോമാറ്റിസിറ്റി അല്ലേ, മോണോക്രോമാറ്റിസിറ്റി ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ക്വാളിറ്റീസ്. മോണോക്രോമാറ്റിക് ആയിരിക്കും, ഡയറക്ഷണലായിരിക്കും, കൊഹറന്റ് ആയിരിക്കും. ഇതുപോലുള്ള ക്വാളിറ്റീസ് ഇറ്റ് ഈസ് ലെസ് ഇൻ ദി കേസ് ഓഫ് മറ്റ് ലേസേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇറ്റ് ഈസ് ലെസ്. കുറച്ചും കൂടി മോണോക്രോമാറ്റിസിറ്റി കുറവാണ്, അതിൻ്റെ ഷാർപ്പായിട്ടുള്ള വേവ്ലെങ്ത് കിട്ടുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും, കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഡയറക്ഷണാലിറ്റി കുറച്ച് സ്പ്രെഡ് ചെയ്ത് പോകുന്നതായിരിക്കും. ഡയറക്ഷണാലിറ്റി മറ്റ് ലേസറിലുള്ള അത്രയും ഡയറക്ഷണാലിറ്റി ഉണ്ടാവില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ ഡ്രോബാക്സ്. വാട്ട് ആർ ദി അഡ്വാൻറ്റേജസ്? അഡ്വാൻറ്റേജസ് ആയിട്ട് നോക്കുമ്പോൾ ഇറ്റ് ഈസ് ലെസ് എക്സ്പെൻസീവ് ടു പ്രൊഡ്യൂസ്, ഇറ്റ് ഈസ് ഈസി ടു പ്രൊഡ്യൂസ്, ഇറ്റ് ഈസ് ലെസ് എക്സ്പെൻസീവ്, ഇറ്റ് ഈസ് വെരി കോമ്പാക്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ പറയുന്ന അഡ്വാൻറ്റേജസ്. കോമ്പാക്ട്, എഫിഷ്യൻ്റ്, ഈസിലി ഫാബ്രിക്കേറ്റഡ് ആൻഡ് തിങ്സ് ലൈക്ക് ദറ്റ്. ഇറ്റ് ഈസ് വെരി ഈസി ടു ഫാബ്രിക്കേറ്റ്. മറ്റതുപോലെ വലിയ സെറ്റപ്പ് ഒന്നും ആവശ്യമില്ല. ഇറ്റ് ഈസ് വെരി ഈസി ടു ഈസി ടു ഫാബ്രിക്കേറ്റ്, ചീപ്പ്, ലെസ് എക്സ്പെൻസീവ്, ലെസ് എക്സ്പെൻസീവ്, കോമ്പാക്ട്. ഗ്യാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വളരെ കോമ്പാക്റ്റ് ആണ്. ഇറ്റ് ഈസ് ഈസി ടു ഫാബ്രിക്കേറ്റ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടി വളരെ എളുപ്പമാണ്, ഫാബ്രിക്കേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജസ്. ഡിസഡ്വാൻറ്റേജസ് ഞാൻ പറഞ്ഞു. അത്ര തന്നെ ലേസർ അത്ര തന്നെ നല്ല ലേസർ അല്ല. പ്രൊഡ്യൂസിൻ്റെ ലേസർ ഗ്യാഷ്യസ് ലേസറിൻ്റെ അത്ര, അല്ലെങ്കിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന വേറെ തരത്തിലുള്ള ലേസറിൻ്റെ അത്രയും നല്ല ലേസേഴ്സ് അല്ല ഇതിനകത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി ഒരു ചെറിയൊരു പോർഷൻ കൂടിയുണ്ട്, ലേസർ എന്നുള്ള ഭാഗം തീരാൻ പോവാണ്. ആ പോർഷൻ ഞാൻ പി പി ടി ആക്കിയിട്ട് കുറച്ചും കൂടി ഡിസ്ക്രിപ്റ്റീവ് ആണ്. അതിൻ്റെ ആപ്ലിക്കേഷൻസും അഡ്വാൻറ്റേജസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെലവൻസ് ഒക്കെയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ഞാൻ പി പി ടി ആക്കിയിട്ട് പ്രസൻറ്റ് ചെയ്യാം. ഇത്രയും ഭാഗങ്ങൾ പഠിക്കുക, അത് കഴിഞ്ഞ ശേഷം ക്വസ്റ്റ്യൻ ഉണ്ടാവും. മോർ ഓവർ നെക്സ്റ്റ് വീക്ക് ദർ വിൽ ബി എൻ എക്സാം. നെക്സ്റ്റ് ട്യൂസ്ഡേ ദർ ഈസ് എൻ എക്സാം, റിട്ടേൺ എക്സാം ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നീട് ഗ്രൂപ്പിലെ കൂടി പറയും. ഇൻറ്റേണലിന് കൗണ്ട് ചെയ്യുന്ന എക്സാമാണ്. വളരെ കുറച്ച് പോർഷൻസ് നിങ്ങൾക്ക് എടുത്തിട്ടുള്ളൂ, ഈ ലേസർ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് വളരെ ഈസിയാണ് നിങ്ങൾക്ക് എക്സാം അപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഒരു വൺ മന്ത് കഴിഞ്ഞു, അതുകൊണ്ടാണ് എക്സാം വെക്കുന്നത്. മറ്റ് ക്ലാസ്സുകളിലൊക്കെ കുറേ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആദ്യം എക്സാമിനേഷൻ്റെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ് കഴിഞ്ഞ സെമസ്റ്ററിൻ്റെ ബാക്കിയൊക്കെ എടുത്തതുകൊണ്ടാണ് കുറച്ച് സിലബസ് കവർ ചെയ്ത് കുറഞ്ഞത്. അപ്പോൾ ഇതുവരെ എടുത്ത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം. ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം കുറച്ചൊരു ഭാഗം കൂടി ഞാൻ എടുക്കും. പിന്നെ ഒരു ക്വസ്റ്റ്യനും തരും. ഓക്കെ, താങ്ക് യു.